എനിക്കൊന്നും ഞാൻ ഓരോ സിനിമ കഴിയുമ്പോഴും മാറുന്നുണ്ട്. ഭയങ്കര ഒബ്വിയസ് ആയിട്ടൊരു ചേഞ്ച് ഇല്ലെങ്കിലും എനിക്ക് മനസ്സിലാവുന്ന കുറേ ചേഞ്ചസ് ഉണ്ട്. സിനിമ അപ്രോച്ച് ചെയ്യുന്ന രീതികൾ മാറി, സിനിമ സെലക്ട് ചെയ്യുന്ന രീതികൾ മാറി, ഈവൻ ലൊക്കേഷനുള്ള ബിഹേവിയർ, എൻ്റെ പേഴ്സണൽ ലൈഫിലുള്ള ബിഹേവിയർ എല്ലാം മാറി. ലൊക്കേഷനുള്ള ബിഹേവിയർ എന്ന് പറഞ്ഞാൽ, ആദ്യം എനിക്ക് ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിരുന്നു പല സമയത്തും. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത് അന്നും ഇന്നും ഒറ്റ കാര്യം സൈലൻസ് ആണ്. ഷോർട്ട് എടുക്കുന്ന സമയത്ത് എനിക്ക് സൈലൻസ് വേണം, പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആയിരിക്കണം. അത് അതിന് റിയാക്ട് ചെയ്യുന്നത് രണ്ട് രീതിയിലായിരുന്നു. ആദ്യം ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഞാൻ മാറി നിൽക്കും, ആരോടും മിണ്ടില്ല, പിണങ്ങി നിൽക്കുകയൊക്കെ ചെയ്യും. ഇപ്പം ഞാനത് പറഞ്ഞ് മനസ്സിലാക്കും എന്തുകൊണ്ടാണ് ഞാൻ സൈലൻസ് ചോദിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത്രയും ഒരു മെച്യൂരിറ്റി എൻ്റെ ലൈഫിലും വന്നിട്ടുണ്ട്. കാരണം സിനിമ ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇത്രയും ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഇത്രയും ഇൻപുട്സ് എല്ലാ ഭാഗത്തു നിന്നും കിട്ടുന്നു, എല്ലാത്തരം ജോണറിലുള്ളതും നമ്മൾ കാണുന്നുണ്ട് പല മാധ്യമങ്ങളിലൂടെ. അപ്പോൾ ഒരു സിനിമ ഇറക്കൽ ഭയങ്കര വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷം, ഈ പാൻഡമിക്കിന് ശേഷം നമ്മളെല്ലാവർക്കും മാറിയൊരു വലിയ ചേഞ്ച് എന്ന് പറഞ്ഞാൽ, നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ സിനിമയിലേക്ക് കുറേ കൂടെ എക്സ്പോഷർ കിട്ടി. നമ്മൾ എല്ലാ ഭാഷയിലെ സിനിമകൾ കാണാൻ തുടങ്ങി. അപ്പോൾ സീരീസ് കാണാൻ തുടങ്ങി. ഇപ്പൊ എന്റെ ഒക്കെ മനസ്സിലുള്ളൊരു പേടി, പല സിനിമകളും നമ്മൾ നേരത്തെ കേട്ട് കമ്മിറ്റ് ചെയ്ത് വെച്ചിരുന്ന സിനിമകൾ ഇന്നത്തെ മലയാളി പ്രേക്ഷകർക്ക് എത്രത്തോളം സ്വീകാര്യത ഉണ്ട് എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. നമുക്ക് ഒരു ഗുണം കിട്ടിയതെന്ന് വെച്ചാൽ, ഒരു ഗുണം കിട്ടിയ കാര്യം എന്ന് വെച്ചാല്, നമ്മൾ പറയുന്നത് ഒരിക്കലും പ്രസന്റ് സിറ്റുവേഷൻ അല്ല. 2003-06 ആണ് ഈ സിനിമയുടെ കാലഘട്ടം. അപ്പോൾ അത് കാരണം കൊണ്ട് ആ കാലഘട്ടത്തിൽ നടന്ന സിനിമയാണത്. നമ്മളത് അങ്ങനെ തന്നെയാണ്, അതിൻ്റെ കോസ്റ്റ്യൂമും അതിൻ്റെ ബാക്കി കാര്യങ്ങളും ഒക്കെ വർക്ക് ചെയ്തിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ അതിൻ്റെ ടെയിലെൻഡിൽ മാത്രമാണ്, അതൊരു മലയുടെ മേളിലാണ്. അപ്പോൾ അതൊരു കുഴപ്പമില്ല.